ഹലോ ഹായ് നമസ്കാരം, ഞാൻ രേവതി. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ക്ലീനിങ് വീഡിയോ തന്നെയാണ് ആസ് യൂഷ്വൽ. നല്ല ഡീപ്പായിട്ടുള്ള ക്ലീനിങ് അല്ല, പക്ഷേ നമുക്ക് ഫാസ്റ്റായിട്ട് പെട്ടെന്ന് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ സാധനങ്ങൾ മുഴുവനും ആവശ്യമില്ലാത്ത കുറേ അധികം സാധനങ്ങൾ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റിയിട്ട് നന്നായിട്ട് നമുക്കത് തുടച്ച് വൃത്തിയാക്കി പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് അതുപോലെ തന്നെ കൊണ്ടുവന്ന് വച്ചേക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ എങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെക്കുന്നത് എന്നുള്ളത് ഫാസ്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇതൊന്ന് യൂസ് ആവും ഈ വീഡിയോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പം തന്നെ പറ്റുമെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് ഒരു 10 മിനിറ്റ് വച്ചതിന് ശേഷം 2-3 വെള്ളം കഴുകി നല്ല തണലുള്ള ഭാഗത്ത് കാറ്റൊക്കെ അടിക്കുന്ന സ്ഥലത്ത് വെച്ച് അതിൻ്റെ ഈർപ്പം മുഴുവനും മാറുന്ന വരെ വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കണ്ടെയ്നറിലൊക്കെ ആക്കി, ഗ്ലാസ് കണ്ടെയ്നറിലൊക്കെ ആണെങ്കിൽ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും, നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഓൺലൈനായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പച്ചക്കറിയൊക്കെ ഉണങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് ആ കണ്ടെയ്നറൊക്കെ കഴുകിയെടുക്കാം. ഇതൊക്കെ ഓൺലൈനായിട്ട് വളരെ കുറഞ്ഞ വിലയേ ഉള്ളൂ. ഇതൊക്കെ വാങ്ങാൻ പറ്റുവാണെങ്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് തന്നെ ഉപയോഗിച്ചാൽ മതി. പക്ഷേ ഇതൊക്കെ ഒരു 370 രൂപയേ ഉള്ളൂ വില. പക്ഷെ നല്ല യൂസാണ് കേട്ടോ. ഇത് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിച്ചു നോക്കൂ. പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഇതുപോലെ ഞാൻ കഴുകിയിട്ട് നല്ലതായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. അങ്ങനെ ഉണക്കിയെടുക്കുമ്പോഴത്തേക്ക് നല്ല എപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം നല്ല നീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഫ്രിഡ്ജിൽ ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്ന സ്ഥലമാണ്. നമ്മൾ കഴിക്കുന്ന ഫുഡാണ് അതിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ പറ്റുന്ന വിധം നമ്മൾ നല്ല രീതിയിൽ നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പാത്രമൊക്കെ ഉണങ്ങി വരുന്ന സമയം കൊണ്ട് തന്നെ ഇതുപോലത്തെ നമ്മുടെ പച്ചക്കറിയൊക്കെ ഈർപ്പമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെക്കും. ഇങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കണം. കാരണം അങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ ഒരുമിച്ചിട്ടിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പാടായിരിക്കും. ഉള്ളിപ്പറക്കി ഓരോന്നിട്ട് എടുത്തുകൊണ്ടിരിക്കണം. ആദ്യമേ തന്നെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ കണ്ടെയ്നറിലാക്കാൻ നമുക്ക് നല്ല ഈസിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ കണ്ടെയ്നറിലാക്കി വച്ച് കഴിഞ്ഞാലും എത്രത്തോളം മലക്കറി ഉണ്ട്, ഇനി എത്ര മലക്കറി ഉണ്ടെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവും. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ ഈ വെണ്ടയ്ക്കൊക്കെ ഇതുപോലെ നല്ല അതിൻ്റെ ഞെട്ടൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ സിപ്ലോ കവറിലാക്കി നന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ നന്ന ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. പച്ചമുളകും അതുപോലെ ഞെട്ട് കളഞ്ഞിട്ട് സൂക്ഷിച്ചാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. തക്കാളിയൊക്കെ നമ്മൾ സൂക്ഷിക്കുമ്പോൾ തക്കാളിയിലൊന്നും ഒരു വെള്ളം ഇല്ലാതെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ചീത്താകാതെ തന്നെ ഒരുപാട് നാളിരിക്കും. അതുപോലെ നെല്ലിക്ക, നാരങ്ങയൊക്കെ വെള്ളത്തിൽ സൂക്ഷിച്ച് വെക്കുക. കോളിഫ്ലവറിൻ്റെ പൂ മാത്രം മതിയല്ലോ. അപ്പോൾ അത് മാത്രം നമ്മൾ എടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ചാൽ മതി. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പച്ചക്കറിയിൽ സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുള്ളത്. പിന്നെ ഇതേപോലെ ഇഞ്ചിയൊക്കെ ഇങ്ങനെയുള്ള സ്റ്റോറേജിലിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്തങ്ങ് വയ്ക്കും. പിന്നെ മുരിങ്ങയ്ക്കയാണ് ഏറ്റവും എഫക്റ്റായിട്ട് വയ്ക്കുന്ന ഒരു രീതിയാണ്. ഞാൻ ഒരുപാട് രീതിയിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ന്യൂസ് പേപ്പറിൽ ഫോൾഡ് ചെയ്ത് വെക്കുന്നത് അത് നല്ലതായിട്ട് തന്നെ ഇരിക്കും, ഉറപ്പാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ എല്ലാ പച്ചക്കറിയും ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ ഇതുപോലെ ഉപയോഗിക്കുന്ന മാറ്റില്ലേ, നമ്മുടെ ഗ്ലാസ് ടോപ്പിൽ, അതെങ്ങനത്തെ വാങ്ങരുത് കേട്ടോ. അങ്ങനത്തെ ഒരു വാങ്ങുന്നതിൻ്റെ ഒരു ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് എല്ലാ ഭാഗത്തും ലൈറ്റ് ഒരുപോലെ എത്തൂല. കാരണം അത് പ്രിൻറ്റഡ് ആയതുകൊണ്ട് അതിൻ്റെ അടിയിലുള്ള ഭാഗത്തോട്ടൊന്നും വെട്ടത്തൂല, ഒരു ഇരുട്ടായിരിക്കും ഫ്രിഡ്ജ്. അപ്പോൾ ഇങ്ങനത്തെ മാറ്റ് നിങ്ങൾ വാങ്ങാതിരിക്കാൻ നോക്കുക. പിന്നെ വേറെ കിട്ടുമല്ലോ, അതുപോലത്തെ ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി. പ്രിൻറ്റഡ് ഒരിക്കലും വാങ്ങിച്ച് ഇതിൽ സെറ്റ് ചെയ്യാനായിട്ട് നോക്കരുത് കേട്ടോ. അത് ഇത്രയും വെട്ടമുള്ളതാണ്, പക്ഷെ നമ്മൾ അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഡാർക്കായിട്ടിരിക്കും. നമ്മുടെ ഫാസ്റ്റ് ആയിട്ടുള്ള ഫ്രിഡ്ജ് ക്ലീനിങ് ആൻഡ് ഓർഗനൈസിങ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. ഫാസ്റ്റായിട്ട് ക്ലീൻ ചെയ്തതാണെന്ന് കണ്ടാൽ പറയുമോ, നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തതുപോലെ ഇല്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ താങ്ക് യു.